ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് മാന്തൾ വറ്റിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതിലേക്കൊരു വലിയ തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3-4 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി മസാലപ്പൊടിയും തക്കാളിയും ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ തക്കാളി മസാലപ്പൊടികളൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കഴുകി വച്ചിരിക്കുന്ന മാന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മസാലയിലൊക്കെ നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അല്പം ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മാന്തളൊക്കെ നല്ലോണം ഒന്ന് ഒരുപോലെ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അത് ഒരു 10 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. മാന്തളായ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ മീനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അല്പം കൂടി വെള്ളം വറ്റാനുണ്ട് കേട്ടോ. മീനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതും കൂടി വറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ട ഉള്ളി ഒന്ന് തൂമ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഗ്യാസിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിത് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി മാന്തൾ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.